Namaskaram. This Independence Day. ഈ സ്വാതന്ത്ര്യ ദിനം വളരെ സവിശേഷമായതാണ്. എന്തുകൊണ്ടെന്നാൽ ഇത് സ്വതന്ത്ര ഇന്ത്യയുടെ 75ാം വർഷത്തിന്റെ തുടക്കം കുറിക്കുകയാണ്. 47ൽ നിന്നും ഇന്ത്യ ഇപ്പോൾ വളരെ മുന്നോട്ട് നീങ്ങിയിരിക്കുന്നു. നമ്മൾ വലിയ ഒരു മുന്നേറ്റമാണ് നടത്തിയിട്ടുള്ളത്. പ്രത്യേകിച്ചും ആരോഗ്യം, ശാസ്ത്ര സാങ്കേതിക നേട്ടങ്ങൾ, വ്യവസായം എന്നീ മേഖലകളിൽ. അതിലും പ്രധാനമായി ദശലക്ഷക്കണക്കിന് ആളുകളെ ദാരിദ്ര്യത്തിൽ നിന്നും കരകയറ്റാൻ നമുക്ക് സാധിച്ചു. എന്നാൽ ഇപ്പോഴും നിരവധി വെല്ലുവിളികൾ രാഷ്ട്രം അഭിമുഖീകരിക്കുന്നുണ്ട്. ഈ വെല്ലുവിളികളെ അതിജീവിക്കാൻ നേതൃത്വത്തിൻ്റെയും പൗരന്മാരുടെയും ഉത്തരവാദിത്വപൂർണവും ബോധപൂർവവുമായ പ്രവർത്തനം ഏറ്റവും അത്യാവശ്യമാണ്. അടിയന്തരവും പ്രത്യക്ഷവുമായ വെല്ലുവിളി തീർച്ചയായും നിലവിലുള്ള പകർച്ചവ്യാധിയാണ്. എനിക്കറിയാം, ഒരുപാട് ആളുകൾ വൈറസിനെ യുദ്ധം ചെയ്യേണ്ട ഒരു ശത്രുവായാണ് കരുതുന്നത്. അല്ല, ദയവായി വൈറസിനോട് പൊരുതാൻ ശ്രമിക്കരുത്. എന്താണ് ആവശ്യമെന്ന് വെച്ചാൽ, സാമൂഹിക അകലം പാലിക്കുക, മാസ്ക് ധരിക്കുക, പ്രതിരോധ കുത്തിവയ്പ് എടുക്കുക, നിശ്ചയിക്കപ്പെട്ട അധികാരികൾ പുറപ്പെടുവിക്കുന്ന മറ്റെല്ലാ മാർഗനിർദ്ദേശങ്ങളും പാലിക്കുക എന്നതാണ് ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. ഇതിനകം തന്നെ ഇന്ത്യക്ക് ഏകദേശം 5 ലക്ഷം ആളുകളെ നഷ്ടപ്പെട്ടു കഴിഞ്ഞു. ലോകമെമ്പാടും ഏകദേശം 50 ലക്ഷം ആളുകൾ മരിച്ചു. നാം ഇതിനൊരു അവസാനം വരുത്തണം. നമ്മളെല്ലാവരും ചട്ടങ്ങൾ പാലിച്ച് ഉത്തരവാദിത്വത്തോടെയും ബോധപൂർവവും ജീവിച്ചാൽ ഈ വൈറസ് തീർച്ചയായും ഒഴിഞ്ഞുപോകും. നോക്കൂ, വൈറസ് എല്ലാ തലക്കെട്ടുകളിലും സ്ഥാനം പിടിക്കുന്നുണ്ടായിരിക്കാം. എന്നാൽ ഒരു തലമുറ എന്ന നിലയ്ക്ക് നാം നേരിടുന്ന വെല്ലുവിളി അത് മാത്രമല്ല. അടിയന്തര നടപടി ആവശ്യമുള്ള മറ്റ് നിരവധി കാര്യങ്ങളുണ്ട്. ഇവയിൽ നമ്മളിപ്പോൾ അഭിമുഖീകരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വെല്ലുവിളി രാജ്യത്തിലെ മണ്ണിൻ്റെ അപജയമാണ്. നിർഭാഗ്യവശാൽ ലോകത്തിൻ്റെ അധിക ഭാഗങ്ങളിലും ഇതാണ് യാഥാർത്ഥ്യം. എന്നാൽ പ്രത്യേകിച്ച് ഇന്ത്യയിൽ ഇതൊരു വലിയ വെല്ലുവിളിയാണ്. നമ്മുടെ ഭക്ഷണത്തിൻ്റെയും ജലത്തിൻ്റെയും ദൗർലഭ്യം അപകടകരമായ ഒരു ഘട്ടത്തിലേക്കെത്തുന്ന ഒരു സ്ഥിതിയിലേക്കാണ് നമ്മൾ പോകുന്നത്. നമുക്ക് 2 തവണ കാലവർഷം ലഭിച്ചില്ലെങ്കിൽ ഈ രാജ്യത്തിൽ കടുത്ത സ്പർദ്ധതയും ദുരിതങ്ങളും ഉണ്ടായേക്കാം. ഈ സാഹചര്യത്തെ നമ്മൾ മാറ്റിയെടുത്തില്ലെങ്കിൽ അടുത്ത തലമുറകൾക്ക് നാം കൈമാറുന്ന ഗ്രഹം അത്തരമൊരു അവസ്ഥയിലായിരിക്കും. അവർ തിരിഞ്ഞു നോക്കി നമ്മെ ശപിക്കും. അത്തരത്തിലാണ് നമ്മളിത് കൈമാറുന്നത്. ജനങ്ങൾക്ക് ജീവിക്കാൻ സമ്പന്നമായ മണ്ണും ശുദ്ധമായ വെള്ളവും ശുദ്ധവായുവും ലഭ്യമാക്കുക എന്നത് വളരെ പ്രധാനമാണ്. കാരണം നല്ല ജീവിതം വരുന്നത് സമ്പത്ത് കൊണ്ടല്ല, മറിച്ച് ശുദ്ധമായ വെള്ളം, ശുദ്ധവായു, പോഷകസമൃദ്ധമായ ഭക്ഷണം എന്നിവ കൊണ്ടാണ്. മണ്ണിൻ്റെ അപജയത്തോടെ ഈ കാര്യങ്ങൾ ഇപ്പോൾ കടുത്ത ഭീഷണി നേരിടുകയാണ്. നമ്മൾ തിരുത്തേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇതാണ്. പകർച്ചവ്യാധിയെക്കുറിച്ചുള്ള ഉത്കണ്ഠകൾക്കിടയിൽ നമ്മുടെ മണ്ണിനെ സംരക്ഷിക്കണമെന്ന കാര്യം നമ്മൾ വിട്ടുപോകരുത്. ഞാൻ ഈ മേഖലയിലെ ധാരാളം വിദഗ്ധരുമായി സംസാരിക്കുന്നുണ്ട്. ഈ പ്രശ്നത്തെക്കുറിച്ചും അതിനുള്ള പരിഹാരങ്ങളെക്കുറിച്ചും എല്ലായിടത്തും മതിയായ അവബോധമുണ്ട്. അത് നടപ്പിലാക്കാനായി ജനങ്ങളുടെ സഹകരണം ആവശ്യമാണെന്നതേയുള്ളൂ. ഭൂമിയിലെ ഭൂരിഭാഗം രാജ്യങ്ങളും ജനാധിപത്യ രാജ്യങ്ങളായതിനാൽ വളരെയേറെ ജനങ്ങൾ ഇത് മനസ്സിലാക്കി മണ്ണിൻ്റെ പുനരുജ്ജീവനത്തിനായി ദീർഘകാലാടിസ്ഥാനത്തിലുള്ള പ്രവർത്തനങ്ങൾ നടപ്പിലാക്കുന്നതിൽ സർക്കാരുകളെ പിന്തുണച്ച് അതുമൂലം ജലക്ഷാമത്തെയും മറ്റു പ്രശ്നങ്ങളെയും തടയണമെന്നത് വളരെ പ്രധാനമാണ്. ഇന്നെല്ലായിടത്തും നമ്മൾ കാണുന്നുണ്ട് കാലാവസ്ഥാ വ്യതിയാന പ്രശ്നങ്ങൾ കൂടുതലായിട്ടുണ്ട്. ദുരന്തങ്ങൾ നമ്മെ ബാധിക്കാൻ തുടങ്ങിയതുകൊണ്ട് മാത്രമാണ് അവ വലിയ പ്രശ്നമായി തീർന്നത്. ബോധമുള്ള മനുഷ്യർ എന്ന നിലയിൽ ഒരു ദുരന്തം വന്ന് നമ്മെ ആക്രമിക്കുന്നതുവരെ നാം കാത്തിരിക്കരുത്. നമ്മൾ ബോധവാന്മാരാണെങ്കിൽ, നമ്മൾ സംസ്കാരമുള്ളവരാണെങ്കിൽ ദുരന്തങ്ങൾ വരുന്നതിന് മുൻപേ തന്നെ നമ്മൾ ഉണരണം. ഒരു ദുരന്തം സുഖകരമായ കാര്യമല്ല. ഇത് വെറും ഒരു വാർത്തയല്ല. നിങ്ങൾ പത്രത്തിൽ വായിക്കുകയും ടെലിവിഷനിൽ കാണുകയും ചെയ്യുന്ന ഒരു വാർത്തയല്ല ഇത്. അവിടെയുള്ള ജനങ്ങൾക്ക് ഒന്നുകിൽ ജീവൻ തന്നെ നഷ്ടപ്പെടുന്നു, അല്ലെങ്കിൽ അവർക്കുള്ളതെല്ലാം നഷ്ടപ്പെടുന്നു. ഇത് തിരുത്തുവാൻ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്തെന്നാൽ, ബഡ്ജറ്റിൽ ഗണ്യമായ അളവിൽ തുക വകയിരുത്തുകയും സർക്കാർ സംവിധാനങ്ങൾ ഇതിൽ ശ്രദ്ധയൊന്നുകയും ചെയ്യുന്നു എന്നുറപ്പു വരുത്തുന്നതിനായി സർക്കാർ നയങ്ങളിൽ നാം ശ്രദ്ധയർപ്പിക്കണം. ഇത് സംഭവിക്കുന്നതിന് സർക്കാർ നയങ്ങൾ വളരെ പ്രധാനമാണ്. ഇന്ത്യയുടെ മണ്ണിനെ സംരക്ഷിക്കുന്നതിനുള്ള ശരിയായ നയങ്ങൾ വേണമെന്നത് വളരെ പ്രധാനമായ കാര്യമാണ്. ഭരണകൂടങ്ങളുടെയും വ്യവസായത്തിൻ്റെയും ജനങ്ങളുടെയും ഭാഗത്തു നിന്നുള്ള ഒരു നിശ്ചയദാർഢ്യം ഇപ്പോൾ വേണമെന്നത് വളരെ വളരെ ആവശ്യമാണ്. ഇത് നാളത്തെ പ്രശ്നമല്ലാതായി കഴിഞ്ഞു. ഇത് ഇന്നത്തെ പ്രശ്നമാണ്. നമ്മളിത് പരിഹരിക്കണം. ഈ പ്രശ്നങ്ങൾ കഴിഞ്ഞ 50 വർഷങ്ങളായി വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ 50 വർഷത്തിനിടയിൽ രാജ്യത്തിൻ്റെ മണ്ണിലെ ജൈവവൈവിധ്യത്തിന് ഉണ്ടായ നാശത്തിൻ്റെ തോത് വളരെ വലുതും
ക്ഷമിക്കാൻ കഴിയാത്തതുമാണ്. ഇത് പരിഹരിക്കുന്നതിന് നമുക്ക് പ്രതിജ്ഞാബദ്ധതയും നിശ്ചയദാർഢ്യവുമുള്ള ഒരു സമീപനം ആവശ്യമാണ്. ഇതിനെ തിരിച്ചുകൊണ്ടുവരുന്നതിന് ആവശ്യമായ ഒരു നീണ്ട യാത്രയ്ക്ക് തയ്യാറാവുന്നതിനുള്ള സന്നദ്ധതയും വേണം. നമ്മുടെ കുട്ടികൾക്കും അവരുടെ കുട്ടികൾക്കും നമുക്ക് നൽകാൻ കഴിയുന്ന ഏറ്റവും മികച്ച സമ്മാനം ഇതാണ്. നമ്മുടെ രാജ്യത്തിൻ്റെ പ്രത്യേകത, ഇത് സംസ്കാരങ്ങളുടെ ഒരു വർണ്ണക്കാഴ്ചയാണ്, ഗോത്രങ്ങളുടെ വർണ്ണക്കാഴ്ച. എല്ലാ തരത്തിലും നമ്മൾ ഒരു മിശ്രിതമാണ്, അസാധ്യമായ തരത്തിലുള്ള ജനങ്ങളുടെ മിശ്രിതം. എന്നാൽ അതാണ് നമ്മുടെ ശക്തി, നമ്മുടെ ഗുണമേന്മ. നമ്മളത് മനസ്സിലാക്കേണ്ടത് വളരെ പ്രധാനമാണ്. ചെറിയ കാര്യങ്ങൾക്കായി നമ്മൾ വഴക്കുണ്ടാക്കിയാലും ശരിക്കും വലിയ പ്രശ്നങ്ങൾ വരുമ്പോൾ നമ്മളെപ്പോഴും ഒരൊറ്റ രാഷ്ട്രമായി നിലകൊണ്ടിട്ടുണ്ട്. ഇത് ഒരിക്കൽ കൂടി വളരെ ആവശ്യമാണ്. ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിൻ്റെ 75-ാം വർഷത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. പകർച്ചവ്യാധിയെ തോൽപ്പിക്കാനും ഇന്ത്യയുടെ മണ്ണിനെ പുനരുജ്ജീവിപ്പിച്ച് ഈ മണ്ണിനെ സമ്പന്നമാക്കാനും നമ്മൾ ഒരൊറ്റ രാജ്യമായി പ്രവർത്തിക്കണമെന്ന് നിങ്ങളിൽ ഓരോരുത്തരോടും ഞാൻ അപേക്ഷിക്കുന്നു. കാരണം നമ്മുടെ മണ്ണിൻ്റെ ബാഹുല്യം സ്വാഭാവികമായും നമ്മുടെ ജീവൻ്റെ ബാഹുല്യത്തെ നിർണ്ണയിക്കുന്നു. നമ്മുടെ ബാഹുല്യം തീർച്ചയായും രാഷ്ട്രത്തിൻ്റെ സമൃദ്ധിയെ നിർണ്ണയിക്കും. കാരണം ഒരു രാജ്യത്തിൻ്റെ ഏക സമ്പത്ത് അവിടുത്തെ ജനങ്ങളും മണ്ണും മാത്രമാണ്.